ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ ഷീ ഡേയ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അലക്കുകല്ലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ചില വീടുകളിലൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഇത് നമുക്ക് കാണാനേ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മിക്ക വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷേ എൻ്റെ വീട്ടിലില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു കല്ല് ഉപയോഗിച്ചിട്ടാണ് വീട്ടിലുള്ള എല്ലാ ഡ്രസ്സും അലക്കുന്നത്. ഇനി കുറച്ചുകൂടി കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കല്ലൊന്നും നമുക്ക് കാണാനേ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കല്ല് കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നുമായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി വരും തലമുറ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ഇതിലായിരുന്നു നിങ്ങൾ അലക്കിയിരുന്നത് എന്ന്. അവർക്ക് കൗതുകം തോന്നുമായിരിക്കും. ഇനിയുള്ള കാലം അങ്ങനെയാണ്. നമ്മളിൽ പല വീടുകളിലും ഈ ഒരു കല്ല് ഇല്ലാതെ വരികയാണ്. ഇപ്പോൾ ടൗൺ ഏരിയകളിലല്ലാതെ കുറച്ച് പേരൊക്കെ ഇതുപോലെ കല്ല് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക അപ്പം തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ അഭിപ്രായം പറയുക. ശരിക്കും നമ്മുടെ ഡ്രസ്സ് വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ കല്ലാണോ വേണ്ടത്, വാഷിംഗ് മെഷീനാണോ വേണ്ടതെന്ന്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മി, ഉരൽ ഇതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും മെഷീൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനൊരു അഭിപ്രായം പറയുക കേട്ടോ. ശരിക്കും നമ്മൾ ഡ്രസ്സ് വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ ഇതിൽ രണ്ടിൽ ഏതാണ് മെച്ചപ്പെട്ട ഒരു ഇത് എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഈ കല്ലിൽ അലക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം. എന്നാലും കൂടിയിട്ട് ചില വീടുകളിലൊന്നും ഈ ഒരു കല്ലേ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു കൗതുകത്തോടെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ഗ്രാമപ്രദേശത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ മിക്ക വീടുകളിലും ഇതുപോലെ കല്ലുണ്ടായിരിക്കും. വാഷിംഗ് മെഷീനുള്ള വീടൊക്കെ ഉണ്ട്, എന്നാലും കൂടിയിട്ട് എല്ലാവരും കല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ ഇനി ഒരു കല്ലൊന്നും ചിലപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അത് ഇനിയുള്ളവർക്ക് കൂടെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കല്ലിൽ അലക്കുന്നതിൽ ഞാൻ ഭയങ്കര സംതൃപ്തയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കല്ല് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.